സുഹൃത്തുക്കളെ 2019 ഏപ്രിൽ മാസത്തിലാണ് ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. ഞങ്ങളിപ്പോൾ അർജൻറ്റീനയിലാണ്. അർജൻറ്റീനയിലെ ഡെവിൾസ് ത്രോട്ട് എന്ന വാട്ടർഫോൾസിൻ്റെ അടിയിൽ ഒരു ബോട്ടിൽ പോകുവാനുള്ള ഒരു യാത്രയ്ക്ക് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. നമ്മൾ ഏകദേശം 800 ഇന്ത്യൻ രൂപ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഒരു ട്രക്കിൽ അവർ ഉൾവനത്തിലേക്ക് കൊണ്ടുപോകും. ആ പോകുന്ന വഴി ഏകദേശം ഒരു 20 മിനിറ്റ് യാത്രയുണ്ട്. നമുക്ക് ഏകദേശം 2000-ൽ പരം സ്പീഷീസുകളെ പരിചയപ്പെടും. ഞങ്ങൾ കൊന്തയെല്ലാം ഇട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ബ്രസീലും അർജൻറ്റീനയിലും സന്ദർശിക്കുമ്പോൾ ഒത്തിരിയേറെ പിടിച്ചുപറി മാല പൊട്ടിച്ചു കൊണ്ടുപോകലെല്ലാം ഉണ്ട്. അതുകൊണ്ട് വെറും സാധാരണക്കാരെ പോലെയാണ് ഞങ്ങളുടെ യാത്ര. അറിയപ്പെടാത്ത രാജ്യങ്ങളിൽ, ഒത്തിരി പരിചയമില്ലാത്ത രാജ്യങ്ങളിൽ ഞങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ് ഡ്രസ്സ് ചെയ്യുന്നത്. നമ്മുടെ ഈ യാത്രയിൽ നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ നമ്മുടെ ഗൈഡ് പല പല കാര്യങ്ങൾ നമുക്ക് വർണ്ണിച്ചു തരുന്നതാണ്. നമുക്ക് വേണ്ടി അദ്ദേഹം ഇംഗ്ലീഷിലും സംസാരിക്കുന്നതാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം. Look here too. I am so grande. The big spiders, you see, the name is golden spider. Here in the jungle, where spiders are much stronger than in the city, no? The female is 4 or 5 times much bigger than the male. It's not poisonous. ട്രക്കിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് ജാക്കറ്റ് എല്ലാം തന്ന് അവർ നമ്മളെ ഒരു സ്പീഡ് ബോട്ടിലേക്ക് കൊണ്ടുപോകും. ഇനി നമുക്ക് സ്പീഡ് ബോട്ടിലെ കാഴ്ചകൾ ഒന്ന് കാണാം. മുൻപ് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി, ഏകദേശം 275-ൽ കൂടുതൽ വാട്ടർഫോൾസ് ഉണ്ട്. അതിൽ 14 മാത്രമേ ഡെവിൾസ് ത്രോട്ടിൽ വരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞങ്ങളീ പോകുന്ന സൈഡുകളിലെല്ലാം ഓരോരോ കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസ് ഈ നദിയിലേക്ക്, ഇവാസു നദിയിലേക്ക് വന്നു ചേരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളാണ്. പ്രിയമുള്ളവർ, എത്ര മനോഹരമായ കാഴ്ച! എന്താണ് അതിസുന്ദരമായ കാഴ്ച! നേരത്തെ മുകളിൽ നിന്നാണ് കണ്ടതെങ്കിൽ ഇപ്പോൾ ഇത് താഴെ നിന്നുള്ള കാഴ്ചയാണ്. മനോഹരമായ വെള്ളച്ചാട്ടം. എല്ലാവരും സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങളും ഒരു സെൽഫി എടുക്കാൻ പോവുകയാണ്. ബോട്ട് പിന്നെയും തിരിയുകയാണ്. പ്രിയമുള്ളവരെ, ഇതാ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോയി നനയാൻ പോവുകയാണ്. ഗെറ്റ് റെഡി ടു ഗെറ്റ് വെറ്റ്. ഇതാ നോക്കൂ പ്രിയമുള്ളവരെ, ഈ ക്യാമറയുമായി ഞാൻ ധൈര്യപൂർവ്വം ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. മാജിക്കൽ എക്സ്പീരിയൻസ് ആണ് പ്രിയമുള്ളവരെ. അടിപൊളി. ഇതാ ഐ മിസ്
മിസ്റ്റിന്റെ ഇടയിലൂടെ ടൺ കണക്കിന് വെള്ളമൊഴുകുന്ന മിസ്റ്റിന്റെ ഇടയിലൂടെ ഞങ്ങളുടെ ബോട്ട് ഇതാ അടിപൊളിയായിട്ട് നനയുകയാണ്. എല്ലാവരും നനഞ്ഞു കുളിയുകയാണ്. ഇതാ ഞങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഒന്നും കൂടി വരികയാണ്. വെള്ളച്ചാട്ടത്തിൽ മുങ്ങി നനയാനായിട്ട് ബേവനെല്ലാം ആകെ നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ്. ഇതാ വെള്ളച്ചാട്ടത്തിന്റെ ഇടയിലേക്ക് ഞങ്ങൾ ഒന്നും കൂടി പോവുകയാണ് നനയുവാനായി. Are you ready? Yes! ഇതാണ് iPhone 7ന്റെ പ്രത്യേകത. ഇതാ ഞങ്ങൾ ആലിസ് സ്പ്രിങ്ങിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ക്യാമറ God bless. I think we picked the dry side. ഇനി നമുക്ക് അടുത്ത വെള്ളച്ചാട്ടം കാണാൻ പോകാം. ഞങ്ങൾ അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്. നമ്മൾ നേരത്തെ കണ്ടത് ഇതല്ല എന്നോർക്കണം. Are you ready again? എത്ര മനോഹരമായ ദൃശ്യമാണല്ലേ. നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റില്ല. നമുക്കിവിടെ നിന്ന് സെൽഫി എടുക്കാനും എല്ലാം അവർ അനുവദിക്കുന്നു. ബോട്ട് കുറച്ചു നേരം നിർത്തിയിട്ടിരിക്കുകയാണ്. നമുക്കറിയാം ഈ ഇവാസു റിവറിൻ്റെ 1.7 മൈൽസോളം വാട്ടർഫോളാണ്. 2011 ഈ വൺ ഓഫ് ദ ന്യൂ 7th വണ്ടർ ഓഫ് ദ വേൾഡ് ആയിട്ട് ഈ വാട്ടർഫോളിനെ പ്രഖ്യാപിച്ചു. ഇത് ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻ്ററാണ്. നമുക്ക് ഈ ചുറ്റും കാണുന്ന വാട്ടർഫോൾസ്
നോക്കിയാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഏകദേശം 275ഓളം വാട്ടർഫോൾസ് ഉണ്ട്. ഓരോ വാട്ടർഫോളും നോക്കുകയാണെങ്കിൽ 197 മീറ്റർ തുടങ്ങി 269 ഫീറ്റ് വരെ ഹൈറ്റ് ഉണ്ട് ഓരോ വാട്ടർഫോൾസിനും. അവർ ആവറേജ് നോക്കുകയാണെങ്കിൽ മിനിമം ഒരു 210 അടിയെങ്കിലും താഴ്ചയിലേക്കാണ് വെള്ളം പതിക്കുന്നത്. ഈ നദിയുടെ 2/3 ഭാഗവും അർജൻറ്റീനയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർജൻറ്റീനയിൽ സന്ദർശിക്കുമ്പോൾ ഒരു ദിവസം ഈ ഇവാസു വാട്ടർഫോൾ കാണുവാൻ വേണ്ടി മാത്രം ഒരു ദിവസം നീക്കി വെക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബ്രസീലിലെ സാവോപോളയിൽ നിന്ന് ഒരു ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ഈ ഇവാസു വാട്ടർഫോൾസ് കാണുവാൻ വന്നത്. തീർച്ചയായിട്ടും അതൊരു നഷ്ടമായില്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. ഒരു ലോകം കീഴടക്കിയ പ്രതീതിയാണ് നമ്മുടെ എല്ലാം മനസ്സിൽ തോന്നുന്നത്. അത്രയ്ക്ക് രസകരമായ ഒരു സംഭവമാണ് ഇത്. നമുക്ക് ഒരു ദിവസം മുഴുവൻ ഈ ടൂറിലൂടെ ചെലവഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 45 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ അല്ലെങ്കിൽ കാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രസീൽ അർജൻറ്റീന ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്രോസ് ചെയ്താൽ നമുക്ക് ബ്രസീലിൽ നിന്നുള്ള ദൃശ്യങ്ങളും കാണുവാൻ സാധിക്കും. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് അടുത്ത ബോട്ടിൽ പിന്നെയും വെള്ളത്തിനുള്ളിലേക്ക് പോവുകയാണ്. രസകരമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. 2005 ഞങ്ങൾ നയാഗ്ര വാട്ടർഫോൾസിൻ്റെ അടിയിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കും ഏറ്റവും നല്ല എക്സ്പീരിയൻസ് എന്ന്. പക്ഷേ ഇന്നത്തെ എക്സ്പീരിയൻസ് അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നിനുമാവില്ല. രസകരമായ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ ആൻഡ് ടേക്ക് കെയർ.